ഹായ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു എഗ്ഗ് ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അതിന് വേണ്ടി ഇവിടെ 4 ബണ്ണ് എടുത്തിട്ടുണ്ട്. പിന്നെ സവാള ചെറുതായി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അത് മുട്ട പുഴുങ്ങി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. മുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതൊരു മുട്ട, ഇത് നമുക്ക് അവസാനം പൊട്ടിച്ച് ഇത് മുക്കി കൊണ്ടാണ് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് എങ്ങനെ എഗ്ഗ് ബണ്ണ് ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിന് ആദ്യമായിട്ട് നമുക്ക് ഈ സവാളയും ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടിയിട്ട് നമുക്കൊരു ഫില്ല് ഉണ്ടാക്കിയെടുക്കണം. അത് മസാല ഉണ്ടാക്കിയതിന് ഫില്ല് ഉണ്ടാക്കി എടുക്കണം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ അടുപ്പ് കത്തിച്ചു, ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായി വെച്ചാൽ അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കുത്തിയരിഞ്ഞ സവാള ഇട്ട് വഴറ്റി കൊടുക്കാം. നന്നായി വരണ്ട് വരട്ടെ. വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഇട്ട് ഒന്നും കൂടി വഴറ്റാം. നല്ലവണ്ണം ഇളക്കി ഉള്ളി നല്ലവണ്ണം കണ്ട് ഏകദേശം ഒരു വഴൻ്റെ അല്ലെങ്കിൽ നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്നും കണ്ട് വഴഞ്ഞ് വന്നാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം ആയി വരുന്നുണ്ട്. ഉള്ളി എളുപ്പം വഴണ്ട് വരുന്നതിന് വേണ്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളി ഉപ്പിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഞാൻ ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ വഴണ്ട് കൊണ്ട് കുഴഞ്ഞ രൂപത്തിലാവും. അപ്പോൾ അത് ആദ്യം തന്നെ ആവണ്ട. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ ആ റോ സ്മെല്ലൊന്ന് മാറിക്കിട്ടുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല കലർന്നെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് ഇവിടെ ഇട്ടിട്ടുള്ളൂ. 1 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് എടുത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ ഇത് കുറച്ചിടുകയാണ് നല്ലത്. അപ്പോൾ പച്ചമുളക് ഒന്ന് നന്നായി യോജിപ്പിച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആദ്യം തന്നെ കുറേ ഇടേണ്ട നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി മസാലകളൊക്കെ ചേർക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എൻ്റെ ചാനൽ നിങ്ങൾ കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഇപ്പോൾ നമ്മൾ ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളകൊക്കെ നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളകും പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ
ഗരം മസാല ഇട്ടിങ്ങനെ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്കുള്ള അളവ് അളന്ന് വെച്ചതാണിത്, അതുകൊണ്ട് ഞാനത് ഫുള്ള് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പച്ച ചുവ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. മസാലകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ തീ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ മസാലകളൊക്കെ കഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് ആ മസാലകളൊക്കെ എല്ലാം മൂത്ത് വരട്ടെ. കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലട്ട് കൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. മല്ലിയിലും ഇട്ട് കൊടുക്കാവുന്നതാണ് ഇതിലേക്ക്. നന്നായി യോജിച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് കറിവേപ്പിലയിലും മല്ലിയിലും ഇട്ടുകൊണ്ട് തീ ഓഫാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളി നല്ല വഴണ്ട് കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. നല്ല മസാലകളൊക്കെ അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഇട്ടുകൊണ്ട് നമുക്കിത് തീ യോജിപ്പിച്ചു. അപ്പോൾ ഞാൻ അത് കണ്ടില്ലേ, കറിവേപ്പിൻ്റെ ഇല ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പും കട്ട് ചെയ്ത് വെച്ചു, രണ്ടും കൂടി ഇട്ട് യോജിപ്പിച്ച് നമുക്ക് തീ ഓഫ് ചെയ്താൽ അങ്ങനെ നമ്മളെ ഫില്ല് റെഡിയായി. ഈ ഫില്ല് ഇനി നമുക്ക് എങ്ങനെ ബണ്ണിൽ വെച്ച് ഫില്ല് ചെയ്ത് എഗ്ഗ് ബണ്ണാക്കാമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫില്ല് റെഡിയായി. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഫില്ല് വെച്ച് എഗ്ഗ് ബണ്ണ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ ഇനി നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, എഗ്ഗ് ബണ്ണ് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ഫില്ല് റെഡിയായി. മുട്ട ഞാൻ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണ് എടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ മേലെ ഇങ്ങനെ 4 സൈഡും ചതുരത്തിൽ വരഞ്ഞ് കൊടുക്കുക. ഇങ്ങനെ വരഞ്ഞ് കൊടുത്തതിന് ശേഷം കാണുന്നില്ലേ, ഇതാ വരഞ്ഞ് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഫില്ല് ചെയ്യണം. എന്നാലോ നല്ല സ്പീഡിൽ ഇതായി. അപ്പോൾ നമുക്ക് ബണ്ണ് ഓട്ടായി പോവും, അതിന് ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഇതായിട്ടില്ലാൽ ഇത് നമുക്ക് ഇങ്ങോട്ട് അടർത്തിയെടുക്കാം. ഇങ്ങനെ അടർത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഉണ്ടാക്കിയ ഉള്ളി മസാല ഫില്ല് വെച്ച് കൊടുക്കേണ്ടത്. എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, വേറെ ഇത് തന്നെ എടുക്കാൻ പാടുള്ളൂ. സമാധാനത്തിൽ ഇങ്ങനെ പൊന്തിച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ നമുക്കിതാ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് ഒഴിവാക്കാൻ പാടില്ല, ഇത് നമുക്കിവിടെ വെക്കണം. അത് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചും കൂടി ഇതിൻ്റെ ബണ്ണിൻ്റെ കുറച്ച് ഇതും കൂടി നമുക്ക് ബണ്ണിൻ്റെ കുറച്ച് കഷ്ണം കൂടി അതിൻ്റെ ഉള്ളിൽ നമുക്ക് എടുത്തും കൊണ്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് ആവശ്യമുണ്ട്, വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ ഈ എടുത്ത ഇതിൽ നിന്ന് നമുക്ക് മുകളിൽ നിന്നുള്ളത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു ബ്രെഡ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒന്നും കൂടി ഞാൻ കാണിക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുക, 4 സൈഡും കട്ട് ചെയ്താൽ നമുക്ക് അതേപോലെ എടുക്കാൻ സാധിക്കും. സ്പീഡിലെടുക്കരുത്, വളരെ സമാധാനത്തിലെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ബണ്ണ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് രണ്ടാമത് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതേപോലെ എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ട് ഇപ്പോൾ തന്നെ ഈ 4 ബണ്ണും ഒരേമാതിരി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരേപോലെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കൂടുതൽ കിട്ടി നമുക്കിതിങ്ങനെ ഇതെല്ലാം എടുത്താൽ ഈ പാത്രത്തിലേക്ക് മാറ്റി ഇനി നമുക്ക് ആവശ്യമുണ്ട്. ഇതാണ് നമുക്ക് വെള്ളം കുറച്ച് ചുടുവെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇത് വെച്ചും കൊണ്ട് ഒട്ടിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതാ കുറച്ച് ഇതൊന്ന് മുങ്ങാൻ വേണ്ടി മാത്രം ചുടുവെള്ളം ഒഴിച്ച് ഇത് കുതിർന്ന് വരുന്നതാണ്. കണ്ടില്ല, ഇതാണ് നമ്മളിനി ഇത് ഒട്ടിക്കാൻ വേണ്ടി ഇത് തന്നെ അതിൻ്റെ മേലെ വെച്ചുകൊണ്ട് നമ്മൾ ഒട്ടിക്കുന്നത്. എങ്ങനെ നോക്കാം നമുക്ക്. ഇനി എങ്ങനെയാണ് ഈ ബണ്ണിലേക്ക് ഫില്ല് വെച്ച് ഈ മുട്ട വെച്ചിങ്ങാണ്ട് ഇത് എങ്ങനെയാണ് ഒട്ടിക്കണമെന്ന് നോക്കാം. അപ്പം നമ്മളെ ഫില്ല് ഇതാ ഇവിടെ റെഡിയാണ്. നമ്മളെ ഫില്ല് ഇതാ കഴിഞ്ഞ് ഇതിലേക്ക് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഉള്ളി മസാല ഫില്ല് ഇടുക. ഇങ്ങനെ ഇട്ടതിന് ശേഷം കണ്ടില്ലേ, ഇട്ടതിന് ശേഷം ഇങ്ങനെ ഇതാ ഒരു മുട്ട ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാണുന്നില്ല മുട്ട വെച്ചത്? ഇങ്ങനെ മുട്ട വെച്ചതിന് ശേഷം ഇനി എന്ത് ചെയ്യുക, ഇതാ ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്തെടുത്ത ഈ ആ ബണ്ണിൻ്റെ കഷ്ണമാണ്. ഇതിങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ അമർത്തി നമുക്ക് നല്ല ഭാരത്തിൽ അമർത്തിയിട്ട് ചെറുതായി ഒന്ന് അമർത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ നമ്മളിവിടെ എടുത്ത് വെച്ച ഈ ബണ്ണിൻ്റെ ഇതിൽ മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ചെറുതായി അമർത്തിയിട്ട് ഇത് തന്നെ വെച്ചിങ്ങാണ്ട് നമുക്കിത് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ മുട്ടയുണ്ടോ ഫില്ലുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഇതിന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചാൽ ഇത് ഈ ബണ്ണിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് കഴിക്കുമ്പോഴേ അറിയുള്ളൂ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എഗ്ഗ് മസാല ഫില്ലുണ്ടെന്ന് അറിയുള്ളൂ. ഇത് കണ്ടില്ല, ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഇതേപോലെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിലേക്ക് കുറച്ച് മസാല ഫില്ലിട്ട് കൊടുക്കുക. ഉള്ളി മസാല ഫില്ലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മുട്ട വെച്ച് കൊടുക്കുക. മുട്ട വെച്ചതിന് ശേഷം ഇത് എടുത്തിട്ട് നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് വെള്ളത്തിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വെള്ളത്തിലൊന്ന് ചെറുതായി പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് ഈ മുട്ടയമ്മയിലേക്ക് നല്ല അമർന്ന് ഇരുന്നോളും. ഇതാ കണ്ടില്ലേ. ഇപ്പോൾ ഞാൻ ഒട്ടിച്ച് കാണിച്ചു തരാം. നമ്മളെ ബണ്ണിൽ നിന്ന് എടുത്ത ആ ബാക്കി ഉള്ള ബണ്ണ് തന്നെ നമ്മളെന്ത് ചെയ്യണം, അതിന് നനച്ച് നമ്മളൊന്ന് കുതിർന്നതിന് ശേഷം ഒരു 1-2 ടീസ്പൂൺ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ കുതിർന്ന് വരും. കുതിർന്ന് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്ത് ഇനി നമുക്കിത് ഫ്രൈ ചെയ്ത് അങ്ങനെ ബാക്കിയെല്ലാം ഞാൻ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരാം. എല്ലാം ഇങ്ങനെ ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞാനിതാ നമ്മളെ ബണ്ണ് 4 ഫില്ല് ചെയ്ത് കവർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. 4 കാണുന്നില്ലേ, ഇതാ 4 ഒട്ടിച്ചെടുത്തിട്ട് ഇനി എങ്ങനെ നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാൻ നോക്കാം. അതിന് നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുട്ട ഈ മുട്ട നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം ഇതിൽ മുക്കിയും കൊണ്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ 2 ഭാഗം ഈ മുട്ടയിൽ മുക്കിയെടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടയിൽ മുക്കി ഫ്രൈ ചെയ്തെടുത്താൽ ഈ ഒട്ടിച്ചത് കാണുകയില്ല. ഇതിങ്ങനെ ഒരു ഫില്ല് ചെയ്ത വണ്ണാന്ന് തന്നെ അറിയൂല. ഇനി നമുക്കിതെങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം എന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇത് ഞാനൊരു ഫാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഫ്രൈ ഫാന്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ തൂവിട്ട്, നെയ്യ് വേണമെങ്കിലും തൂവട്ടെ നിങ്ങൾക്ക്. ഞാൻ ഇപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് തൂവി കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്താ ഈ വെളിച്ചെണ്ണ എല്ലാവർക്കും സ്പ്രെഡ് ചെയ്തിട്ട് ഇനി നമുക്ക് ആ മുട്ട ബീറ്റ് ചെയ്തെടുത്തിയിൽ നമുക്ക് ഈ ബണ്ണ് ഓരോന്ന് മുക്കിയും കൊണ്ട് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. ഈ മുട്ടയുടെ മിക്സിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുക. തീ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോട്ടെ. ബണ്ണ് ഓൾറെഡി വെന്തതാണ്. പിന്നെ നമുക്ക് ഈ മുട്ട ഇതിലൊന്ന് ഇതായി വരേണ്ട ആവശ്യമേ. ഇങ്ങനെ ഓരോന്ന് ഡിപ്പ് ചെയ്ത് നല്ലോണം ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പാനിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, മുട്ടയുടെ മിക്സ് നല്ല ഡിപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതായത് ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ ഇതിൽ നിന്ന് പോരാൻ നിൽക്കണം. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ മുട്ടയിൽ ഇത് ഡിപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടി നോക്കണം. അങ്ങനെ ഇനി അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. എന്നിട്ട് നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം.
ഒരു ഭാഗം ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യം വെച്ചത് നമുക്കൊന്ന് മറിച്ച് നോക്കാം. ഗോൾഡൻ കളറാവണേ വരെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ നമ്മൾ പൊട്ടിച്ചത് നല്ലതായി അതിൽ പൊട്ടി നിൽക്കുകയുള്ളൂ. മുട്ട ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് നല്ല കൊടുത്ത് പറ്റിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് എഗ്ഗ് ബണ്ണ്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. 4 തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ബണ്ണാണ്. ഈ ഫില്ലൊക്കെ വെച്ചുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും തിരിച്ചിട്ട് കൊടുത്തും കൊണ്ട് നമുക്കിത് ഒന്ന് ഗോൾഡൻ കളറാവുന്നവരെ തിരിച്ചിട്ട് എടുക്കാവുന്നതാണ്. തീ ഹൈ സ്പീഡിലിട്ട് കൊടുക്കരുത്. ഇത് ഞാൻ മീഡിയത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഹൈയിലായാൽ നമ്മളെ ബണ്ണ് എളുപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തീ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ എഗ്ഗ് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ട് നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ ബണ്ണ് റെഡിയായി. ഇനി ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നമ്മളെ തവി കൊണ്ട് നമുക്ക് എടുക്കാൻ കഴിയുന്ന കൈ കൊണ്ട് തന്നെ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ചൂട് ശ്രദ്ധിക്കണം. ഇതാകണ്ടില്ല, ചൂട് ശ്രദ്ധിക്കണം. അപ്പം നമ്മളെ ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ എഗ്ഗ് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കട്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നമ്മളെ എഗ്ഗ് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. എഗ്ഗ് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ എഗ്ഗ് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. കാണുന്നില്ലേ, എഗ്ഗ് ബണ്ണ് റെഡി. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി അടുത്തൊരു ഡിഷുമായി കാണുന്നതുവരെ താങ്ക് യു.